നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ കോടതി മാറ്റണമെന്നുള്ള ഹർജി ഹൈക്കോടതി തള്ളിയത് അതിജീവിതയ്ക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. വിചാരണ കോടതിക്കെതിരെ അതിജീവിതയും പ്രോസിക്യൂഷനും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചെങ്കിലും ഫലം കണ്ടില്ല. ഈ സാഹചര്യത്തിൽ കേസിന്റെ വിചാരണ ജഡ്ജി ഹണിയം വർഗീസിന്റെ കീഴിൽ തന്നെ തുടരും. ഹൈക്കോടതിയിൽ നിന്നും ഇത്തരമൊരു വിധി തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളത് നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നുവെന്നാണ് നടിയും ഡബ്ബിംഗ് കലാകാരിയുമായ ഭാഗ്യലക്ഷ്മി പറയുന്നത്. ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പ്രതികരിക്കുകയായിരുന്നു അവർ. കോടതി മാറ്റം ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ വിശ്വാസമില്ല എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു നമ്മുടെ ചില സുഹൃത്തുക്കളുമായും കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചത്. ഈ കേസ് തുടങ്ങിയത് മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയല്ലേ? എത്ര പ്രാവശ്യമായി ആ പെൺകുട്ടി ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുവെന്നും ഭാഗ്യലക്ഷ്മി ചോദിക്കുന്നു. എഫ് എസ് എൽ റിപ്പോർട്ടിന്റെ കാര്യം നോക്കാം. 10 മണിക്ക് ശേഷം കേസിലെ പ്രധാന തെളിവായ മെമ്മറി കാർഡ് ആക്സസ് ചെയ്യപ്പെട്ടു എന്ന് വ്യക്തമാക്കുമ്പോഴും ഇതിനെക്കുറിച്ച് മേൽക്കോടതികൾക്ക് ഒന്നും പറയാനില്ല. ഇത്രയും ശക്തമായ കാര്യം സംസാരിച്ചിട്ടും അതൊന്നും വിഷയമല്ല. ഞാനൊരു കോടതിയുടെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ കോടതിയിൽ വിശ്വാസമില്ലാത്ത പെരുമാറ്റം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അത് ഞാൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെ നീതി കിട്ടില്ലെന്നുള്ള എന്റെ പരാതി അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അർത്ഥം എന്താണ്? ഈ കേസിന്റെ നാൾവഴികൾ നോക്കുമ്പോൾ ഒരുപാട് തെറ്റുകൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ആ വീഴ്ചകളെല്ലാം തന്നെ ശക്തമായ എവിഡൻസ് ആയി കൊടുത്തിട്ടും അതിജീവിത ജഡ്ജിയെ മാറ്റണം മാറ്റണം എന്ന് പറയുമ്പോഴും മാറ്റാതിരിക്കുന്നത് അങ്ങനെ മാറ്റിയാൽ ആ ജഡ്ജി തെറ്റ് ചെയ്തുവെന്ന് മേൽക്കോടതി ഉറപ്പിച്ചു എന്ന തരത്തിലായിരിക്കുമെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. ഒരു തെറ്റ് ചെയ്തുവെന്ന് വ്യക്തമായാൽ പിന്നെ അവിടെ ശിക്ഷ വേണ്ടേ? അത് കൊടുക്കാൻ കോടതി തയ്യാറാകുമോ? ഒരു ജഡ്ജിയെയും വിട്ടുകൊടുക്കാൻ കോടതി തയ്യാറാകുമോ? അതുണ്ടാവില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നോടൊരാൾ പറയുകയാണ്, എനിക്ക് ഈ ജോലിയിൽ നിങ്ങളെ വിശ്വാസമില്ല, നിങ്ങളിൽ നിന്ന് നീതി കിട്ടില്ല എന്ന്. അങ്ങനെയെങ്കിൽ ഞാൻ സ്വയം മാറും, അതാണ് അതിൻ്റെ മാന്യത. അത് ചെയ്യണം, അത് ചെയ്യാതെ എനിക്ക് വിശ്വാസമില്ല. മനസ്സ് തുറന്ന് സംസാരിക്കാനും പറയുന്ന കാര്യങ്ങൾ അതിൻ്റെതായ ഗൗരവത്തിൽ എടുക്കും എന്നുള്ള വിശ്വാസം കൊണ്ടുമാണ് വനിതാ ജഡ്ജി വേണമെന്ന് പറഞ്ഞത്. ആ വിശ്വാസം നഷ്ടപ്പെട്ടു. വിശ്വാസം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് അയ്യോ മുമ്പ് ഞാൻ ഇങ്ങനെ ആവശ്യപ്പെട്ടതാണല്ലോ, അപ്പോൾ ആ വിശ്വാസം നഷ്ടപ്പെട്ടാലും സാരമില്ല, എനിക്ക് പറ്റിയ ഒരു തെറ്റാണെന്ന് കരുതി മുന്നോട്ട് പോവുകയാണോ വേണ്ടത്? ശരിയാണ്, ആ സമയത്ത് ഒരു സ്ത്രീയോടൊപ്പം ഒരു സ്ത്രീ നിൽക്കും എന്നുള്ള ഒരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു. പലപ്പോഴും നമ്മുടെ സ്വന്തം ജീവിതത്തിൽ തന്നെ സ്വന്തം വിശ്വാസം പാളിപ്പോകാറുണ്ട്. വളരെ അടുത്ത് വിശ്വസിക്കുന്ന സ്ത്രീ സുഹൃത്ത് തന്നെ നമ്മളെ ചതിക്കുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ വിശ്വസിച്ച സുഹൃത്തല്ലേ എന്ന് കരുതി അത് മുന്നോട്ട് കൊണ്ടുപോകുമോ? അപ്പോൾ തന്നെ അത് വേണ്ടെന്ന് വെക്കില്ലേ? അവൾക്ക് അത് മനസ്സിലായി. അപ്പോഴാണ് അതിലും മുകളിലുള്ള ആളോട് ഇവരെ മാറ്റിത്തരണമെന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കൽ കാരണമല്ല. ഈ കോടതിക്കുള്ളിൽ എന്താണ് ആ കുട്ടി നേരിട്ടതെന്ന് നമുക്കറിയില്ല. അത് എന്താണെന്ന് ആ കുട്ടിക്ക് മാത്രമല്ലേ അറിയൂ. പുറത്തു വരുന്ന ശബ്ദശകലങ്ങളും മറ്റുള്ള റിപ്പോർട്ടുകളും മാനിപ്പുലേഷനുകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെന്ന് കോടതി പറയണം. രാത്രി 10 മണിക്ക് ശേഷം മെമ്മറി കാർഡ് പരിശോധിച്ചുള്ളൂ എന്നതിന് ഇതുവരെ ഒരു ഉത്തരം കിട്ടിയിട്ടുണ്ടോ എന്നും ഭാഗ്യലക്ഷ്മി ചാനൽ ചർച്ചയിൽ ചോദിക്കുന്നു. You are watching me on metromatinee.com. On metromatinee.com. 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 Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.